മറ്റൊരാളുടെ ഇഷ്ടത്തെ പരിഗണിക്കാനും പാടില്ല. അതുകൊണ്ട് അള്ളാഹുടെ കാരുണ്യം ഉണ്ടാകണമെങ്കിൽ എന്റെ പൊന്നു പെണ്ണെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുടെ കാരുണ്യം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പിന്നെ രക്ഷപ്പെടുവോ? രക്ഷപ്പെടുവോ? അള്ളാഹുടെ കാരുണ്യം കിട്ടാനുള്ള വഴിയേടാ പറയുന്നതല്ല, ഇത് കവടി നിരത്തിയിട്ട് പറഞ്ഞതല്ല, ഇത് ജ്യോതിഷിയുടെ അനുമാനമല്ല. അല്ല പറയുകയാണ് ഒരു വീട്ടിലെ ആണും പെണ്ണും കൊടുത്ത മക്കളും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാരുണ്യം വീട്ടിലുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ബോധം തരട്ടെ. എല്ലാ സന്ധ്യാസമയങ്ങളിലും ആ വീട്ടിലെ ആണും പെണ്ണും അള്ളാഹുവിന്റെ മുമ്പിൽ സന്ധ്യാസമയത്ത് ഈ പൂവച്ചിലും പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഭാഗം കേൾക്കുമ്പോ ആ സമയത്ത് ഭാര്യ ഭർത്താവും ഭർത്താവ് പള്ളിയിലേക്ക് വന്നു ഭാര്യ മുസ്ലിയെടുത്ത് നിസ്കാരത്തിൽ മുസ്ലിം വെച്ചിട്ട് നിസ്കരിച്ചിട്ട് അവളും അവരുടെ മക്കളും ഒരുമിച്ചിരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹല്ല നീം അസ്തഗ്ഫിറുല്ലാഹല്ല നീം അസ്തഗ്ഫിറുല്ലാഹല്ല നീം എന്നാ വീട്ടിൽ നിക്കില്ലാത്തൊരു സ്വാമി കടൽക്കിടഞ്ഞു നിന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരിപ്പുറണ്ണു യൂറോപ്പിന്റെ തുണിയില്ലാത്ത സംസ്കാരത്തെ വീട്ടിലെ ടിവിയുടെ സ്ക്രീനിലൂടെ കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മ എന്റെ പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ക്യാൻസർ പിടിച്ചിട്ടില്ലല്ലോ, പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ബ്രെയിൻ ട്യൂമർ ഉണ്ടായിട്ടില്ലല്ലോ. കാരണം എന്തെന്നറിയുമോ? പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ ആർക്കും എന്നോടൊരു നിരാളം ഉണ്ടെന്നുണ്ട. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഴയ പൂർവികന്മാരുടെ കാലഘട്ടങ്ങളിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മുഹീദി നാട്ടിൽ പോരാത്ത ഏത് വീടാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്? വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു രാത്രിയെങ്കിലും അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു സാരിരി അല്ലാഹു മടി. ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിക്കലെല്ലാവരിലുണ്ട്, സലാത്തിലെല്ലാവരിലുണ്ട്, സന്ധ്യാസമയത്ത് പള്ളിയിൽ വാങ്ങു വിളിക്കുമ്പോ ആ സമയത്ത് ഖുർആൻ ഓതാതിരുന്ന് ഏത് രീതിയിലാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല.